വേദിയിലുള്ള കാവ്യഗുണ്ട എന്ന കവിത കൊണ്ട് നമ്മളെ വിഭ്രമിപ്പിച്ച ഷീജ വക്കം, പ്രിയമുള്ള ഇന്ദുലേഖ, മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴി തിരഞ്ഞെടുത്ത അസീം താന്നിമൂട്, വിമീഷ് മണിയൂർ, സുധീർ രാജ്, മോഹൻദാസ് മൊകേരി, ബിജു ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള കവി സുഹൃത്തുക്കളെ, ഷിബി നിലാമറ്റം ഉൾപ്പെടെയുള്ള ശിവരാഹ മുരളി ഉൾപ്പെടെയുള്ള ആസ്വാദകരെ, ഷിനിലാലിന് സമ്പർക്ക ക്രാന്തി എഴുതാമെങ്കിൽ ഞങ്ങൾക്ക് ഒരു കവിതയും ആവാം. ആ കവിതയ്ക്ക് ഒരു വ്യത്യസ്ത വഴിയുണ്ടാകണമെന്ന് മാത്രമാണ്. ബോഗികളിൽ വ്യത്യസ്ത മതങ്ങളെ കയറ്റിക്കൊണ്ടുപോകുന്ന ഒരു വണ്ടിയുടെ TTR-ആയി അതുപോലുള്ളൊരു എഴുത്തുകാരൻ തുടരുമ്പോൾ നമ്മൾ സ്ത്രീപക്ഷത്തും അതുപോലെ ഇന്ത്യയുടെ പക്ഷത്തും നിൽക്കണം. എന്നാൽ നമ്മളൊരു മോശപ്പെട്ട കാലത്തിലാണ് ജീവിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കവിതകൾക്ക് സഞ്ചരിക്കുവാൻ കഴിയണം. ഞാൻ അടുത്ത കാലത്ത് ഗുജറാത്തിൽ വണ്ടിയിറങ്ങി ഒരു മതിലിനടുത്തുകൂടെ നീങ്ങുകയുണ്ടായി. ആ മതിൽ സ്ഥിതി ചെയ്യുന്നത് സർദാർ വല്ലഭായി പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം മുതൽ ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മത്തളം വരെയാണ്. ആ മതിൽ ഇപ്പോഴുമുണ്ട്. ആ മതിലിൻ്റെ പുറത്ത് ഒരു ഗാന്ധിജി ഇരുന്ന് മതിലിനെ തീവണ്ടിയാക്കി സഞ്ചരിക്കുകയാണ്. കവിതയുടെ പേര് മതിൽ വണ്ടി. മതിൽപ്പുറത്ത് വെയിലുടുത്ത് സൂര്യനെ തൊടുന്നൊരാൾ, ഗാന്ധി എന്ന പേരെടുത്തിടക്കിടെ വിളിക്കയായി. മതിൽപ്പുറത്ത് വെയിലുടുത്ത് സൂര്യനെ തൊടുന്നൊരാൾ, ഗാന്ധി എന്ന പേരെടുത്തിടക്കിടെ വിളിക്കയായി. സർദാറു തൊട്ടിടമ്പലം തിരിച്ചു പാഞ്ഞ മാമതിൽ പുറത്തിരുന്നു ഗാന്ധിജി, തിരിച്ചറിഞ്ഞതില്ല നാം. സർദാറു തൊട്ടിടമ്പലം തിരിച്ചു പാഞ്ഞ മാമതിൽ പുറത്തിരുന്നു ഗാന്ധിജി, തിരിച്ചറിഞ്ഞതില്ല നാം. മതിലുമേലിരുന്ന ഗാന്ധി ഇരുപുറം വരയ്ക്കയായി, ഒരു പുറത്തു ജീവിതക്കരി പുരണ്ട നേരുകൾ. മതിൽപ്പുറത്തിരുന്ന ഗാന്ധി ഇരുപുറം വരയ്ക്കയായി, ഒരു പുറത്തു ജീവിതക്കരി പുരണ്ട നേരുകൾ. കാറ്റിലാടിടും പുരപ്പുറത്തുലഞ്ഞ തകിടുകൾ, കൂടുപോലെ വീടുകൾക്കകത്തു തീയടുപ്പുകൾ. കാറ്റിലാടിടും പുരപ്പുറത്തുലഞ്ഞ തകിടുകൾ, കൂടുപോലെ വീടുകൾക്കകത്തു തീയടുപ്പുകൾ. ടയറുരുട്ടി നീങ്ങിടും കുരുന്നുകൾ കിടർച്ചകൾ, തളർന്നു വീണൊരു വശം തുടിപ്പടർന്ന ഭാരതം. തളർന്നു വീണൊരു വശം തുടിപ്പടർന്ന ഭാരതം. കാണരുത്, കേൾക്കരുത്, മിണ്ടരുത്. കാണരുത്, കേൾക്കരുത്, മിണ്ടരുത്. ഗാന്ധിതൻ നിഴലലിഞ്ഞ ചേരികൾ മറച്ചുയർത്തിടും മതിൽ. കാണരുത്, കേൾക്കരുത്, മിണ്ടരുത്. ഗാന്ധിതൻ നിഴലലിഞ്ഞ ചേരികൾ മറച്ചുയർത്തിടും മതിൽ. മറുപുറത്തു ട്രംപടിച്ചു നീങ്ങിടും സ്വരാജ്യമേ, പുതിയ ഭൂപടം വരച്ചതീരുവിട്ട ഹന്തകൾ. മറുപുറത്ത് ട്രംപടിച്ചു നീങ്ങിടും സ്വരാജ്യമേ, പുതിയ ഭൂപടം വരച്ചതീരുവിട്ട ഹന്തകൾ. മൂന്നടിയിൽ മൂന്നു ലോകമെന്നളന്ന വാമനൻ, വീണ്ടും ഈ വഴിക്കു കാലെടുത്തു വച്ചു നിർദ്ദയം. മൂന്നടിയിൽ മൂന്നു ലോകമെന്നളന്ന വാമനൻ, വീണ്ടും ഈ വഴിക്കു കാലെടുത്തു വച്ചു നിർദ്ദയം. ട്രംപടിച്ചു ഡൽഹി ചുറ്റിപ്പോക നാം. ട്രംപടിച്ചു സബർമതിക്കു പോക നാം. ട്രംപടിച്ചു ഡൽഹി ചുറ്റിപ്പോക നാം. ട്രംപടിച്ചു സബർമതിക്കു പോക നാം. മറുപുറത്തു ട്രംപടിച്ചു നീങ്ങിടും സ്വരാജ്യമേ, പുതിയ ഭൂപടം വരച്ചതീരുവിട്ട ഹന്തകൾ. മൂന്നടിയിൽ മൂന്ന് ലോകമെന്നളന്ന വാമനൻ, വീണ്ടും ഈ വഴിക്കു കാലെടുത്തു വച്ചു നിർദ്ദയം. മതിൽ പിടിച്ചിടഞ്ഞു കേറി ഗാന്ധിയൊപ്പം യാത്രയായി. മതിൽ പിടിച്ചിടഞ്ഞു കേറി ഗാന്ധിയൊപ്പം യാത്രയായി. മതിലുവണ്ടിയാൾ നിറഞ്ഞു ഗാന്ധി വീൽ തിരിക്കയായി. മതിൽ പിടിച്ചിടഞ്ഞു കേറി ഗാന്ധിയൊപ്പം യാത്രയായി. മതിലുവണ്ടിയാൾ നിറഞ്ഞു ഗാന്ധി വീൽ തിരിക്കയായി. ട്രംപടിച്ചു ഡൽഹി ചുറ്റിപ്പോക നാം. ട്രംപടിച്ചു സബർമതിക്കു പോക നാം. കവിത
ഒരു കവിത കൂടെ, ചെറിയ കവിത. കവിതയുടെ പേര് ചായക്കടപ്പുഴ. ചായക്കടപ്പുഴ. വലത് കൈയിലെ വലിയ കപ്പിൽ നിന്ന് ഇടത് കൈയിലെ ചെറിയ കപ്പിലേക്ക് 1.5 മീറ്റർ നീളത്തിൽ പുറകുവശത്തൂടെ ചായയടിക്കുന്ന എല്ലാ കലാകാരന്മാരായ ചായക്കട തൊഴിലാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. ചായക്കടപ്പുഴ. നെടുനീളൻ തട്ടടിച്ച നസീറിൻ്റെ പടം വച്ച പഴയ പാട്ടിറങ്ങുന്ന കടയുണ്ടല്ലോ. നെടുനീളൻ തട്ടടിച്ച നസീറിൻ്റെ പടം വച്ച പഴയ പാട്ടിറങ്ങുന്ന കടയുണ്ടല്ലോ. കടപ്പക്കം പുഴ വള്ളം തുഴഞ്ഞെത്തും ഇരുമ്പന്മാർ കാവിയോടെ പുട്ടടിച്ചു പുകച്ചു നിൽക്കാം. നെടുനീളൻ തട്ടടിച്ച നസീറിൻ്റെ പടം വച്ച പഴയ പാട്ടിറങ്ങുന്ന കടയുണ്ടല്ലോ. കടപ്പക്കം പുഴ വള്ളം തുഴഞ്ഞെത്തും ഇരുമ്പന്മാർ കാവിയോടെ പുട്ടടിച്ചു പുകച്ചു നിൽക്കാം. വലം കൈയിലുയരത്തിൽ പുഴ പോലെ കടും ചായ കപ്പിലേക്ക് കുതിപ്പിക്കും അത്ഭുതം കാണാം. പുഴ നീളുന്നിടത്തെല്ലാം കണ്ണെറിഞ്ഞു പരന്നീടിൽ. പുഴ നീളുന്നിടത്തെല്ലാം കണ്ണെറിഞ്ഞു പരന്നീടിൽ. പൂവിടരും ഒച്ച കേൾക്കാം, പുഴ വള്ളിച്ചുരുൾ കാണാം. വിത്തു പൊട്ടും രഹസ്യത്തിൻ പുസ്തകം കാണാം. പുഴ നീളുന്നിടത്തെല്ലാം കണ്ണെറിഞ്ഞു പരന്നീടിൽ. പൂവിടരും ഒച്ച കേൾക്കാം, പുഴ വള്ളിച്ചുരുൾ കാണാം. വിത്തു പൊട്ടും രഹസ്യത്തിൻ പുസ്തകം കാണാം. കടയ്ക്കുള്ളിൽ പയർപ്പൂവിൻ മണം, ചായ തിളയ്ക്കുന്ന സ്വരം, കാതലുറഞ്ഞ ബെഞ്ചൊരു മേശ. മുടിപ്പുഴ വകഞ്ഞവൾ എരിക്കുന്നുണ്ടൊരു ഭംഗി, വിരൽ തുമ്പാലവൻ പുഴ തൊടുക്കാനാഞ്ഞിരിക്കുന്നു. പുഴ നീളുന്നിടത്തെല്ലാം കണ്ണെറിഞ്ഞു പരന്നീടിൽ. പൂവിടരും ഒച്ച കേൾക്കാം, പുഴ വള്ളിച്ചുരുൾ കാണാം. വിത്തു പൊട്ടും രഹസ്യത്തിൻ പുസ്തകം കാണാം. കടയ്ക്കുള്ളിൽ പയർപ്പൂവിൻ മണം, ചായ തിളയ്ക്കുന്ന സ്വരം, കാതലുറഞ്ഞ ബെഞ്ചൊരു മേശ. മുടിപ്പുഴ വകഞ്ഞവളെരിക്കുന്നുണ്ടൊരു ഭംഗി, വിരൽ തുമ്പാലവൻ പുഴ തൊടുക്കാനാഞ്ഞിരിക്കുന്നു. ചെറുകൂരയ്ക്കകത്തേക്ക് വെയിൽ ഓലക്കണ്ണിലൂടെ തറയിൽ ഇക്കിളിയിട്ട വെയിൽ തുള്ളി വിളയാട്ടം. ചെറുകൂരയ്ക്കകത്തേക്ക് വെയിൽ ഓലക്കണ്ണിലൂടെ തറയിൽ ഇക്കിളിയിട്ട വെയിൽ തുള്ളി വിളയാട്ടം. കടയ്ക്കുള്ളിൽ പുഴമീനിൻ ചെകിളപ്പൂവിളാകുമ്പോൾ. കടയ്ക്കുള്ളിൽ പുഴമീനിൻ ചെകിളപ്പൂവിളകുമ്പോൾ. അതിനുള്ളിൽ ശ്രുതി മീട്ടി തകർന്ന പാട്ടുറങ്ങുന്നു. അതിനുള്ളിൽ ശ്രുതി മീട്ടി തകർന്ന പാട്ടുറങ്ങുന്നു. ചെറുകൂരയ്ക്കകത്തേക്ക് പുഴ ഏന്തി വലിഞ്ഞെത്തി. ചെറുകൂരയ്ക്കകത്തേക്ക് പുഴ ഏന്തി വലിഞ്ഞെത്തി. മെലിഞ്ഞ കൈക്കുടന്നയിൽ ഒരു തുള്ളി ജലം തേടി. കടക്കാലം കഴിഞ്ഞിട്ടും പെരും കട വിളഞ്ഞിട്ടും മുരുക്കിൽ കുങ്കുമക്കോടി പുഴത്താളത്തുടിപ്പായി. കടക്കാലം കഴിഞ്ഞിട്ടും പെരുങ്കട വിളഞ്ഞിട്ടും മുരുക്കിൽ കുങ്കുമക്കോടി പുഴത്താളത്തുടിപ്പായി. നെടുനീളൻ തട്ടടിച്ച നസീറിൻ്റെ പടം വച്ച പഴയ പാട്ടിറങ്ങുന്ന
കടയുണ്ടല്ലോ. നന്ദി.